ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ചെമ്മീൻ ഉലർത്തിയതുമായിട്ടാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു 1/4 കിലോ പ്രോൺസ് ആണ് എടുത്തേക്കണത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തേക്കുവാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 12 ചെറിയ ഉള്ളി അത് ചെറുതായിട്ട് അരിഞ്ഞേക്കുവാണ്. പിന്നെ വേണ്ടത് ഒരു 10 അല്ലി വെളുത്തുള്ളി, അതും ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുവാണ്. അതും ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, നീളത്തിലാണ് കട്ട് ചെയ്തേക്കണേ. പിന്നെ വേണ്ടത് 1 ഇഞ്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു 2-2.5 ടേബിൾ സ്പൂൺ ഉണ്ടാവും, അതിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം കുടംപുളി കീറിയിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഇത് നിർബന്ധമൊന്നുമില്ല, ഒരു കളർ കിട്ടാൻ വേണ്ടി ചേർക്കണതാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് നമ്മുടെ ചെമ്മീൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ തന്നെ എല്ലാ മസാലയെല്ലാം കൂടെ പിടിച്ച് നല്ല സെറ്റായിട്ട് നമ്മുടെ പ്രോൺസ് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് അടച്ച് വയ്ക്കാം നമുക്ക്. ഇപ്പം നമ്മുടെ പ്രോൺസ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ചൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് തീ സിമ്മിലിട്ട് ഈ വെള്ളം വറ്റണ വരെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 1-1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. നമ്മുടെ സവാളയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണോളം മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക്
നമ്മൾ വേവിച്ച് വെച്ച പ്രോൺസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ സിമ്മിലിട്ടാൽ മതി കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം നമ്മുടെ പ്രോൺസ്. ഒരു 10 മിനിറ്റ് എടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ഉലർത്തിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും താങ്ക് യു സോ മച്ച്. ബൈ.